ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും തമ്മിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ വീഡിയോ എന്ന്. അപ്പോൾ അത് തന്നെയാണ് വീഡിയോ, നമ്മൾ ലൈറ്റ് വെക്കണ വീഡിയോ ചെയ്യാൻ പോണത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നില്ലാന്നുണ്ടെങ്കിൽ റെഡ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അടുത്തുള്ള ബെല്ലേക്ക് എന്ന് വെച്ചാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ അതിൻ്റെ പേരെന്ന് വെച്ചാൽ ഓട്ടോമൊബൈൽ അറ്റ്മോസ്ഫിയർ ലാമ്പ് അതിൻ്റെ പേര്. അതുപോലെ ഇതിൻ്റെ സിസ്റ്റം എന്ന് വെച്ചാൽ നമ്മൾ വോയിസിനനുസരിച്ച് കളർ മാറുന്ന ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ വോയിസ് സെൻസർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 7 കളർ ഓപ്ഷൻസാണ് നമുക്ക് ഇതിനകത്ത് വന്നത്. അതുപോലെ RGB പല കളറായിട്ട് ഓട്ടോമാറ്റിക് ഫെയ്ഡും അതുപോലൊക്കെ ഓപ്ഷൻസൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. പിന്നെ വേറെ ചൈനയുടെ സാധനമാണ്, നമുക്ക് നേരെ അൺബോക്സ് ചെയ്യാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ വലിയ ഇതുണ്ടാക്കാൻ മാറ്റാം. പിന്നെ മെയിനായിട്ട് വന്നതെന്ന് വെച്ചാൽ റിമോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റിമോട്ടിൽ നമുക്ക് നോക്കാം. പിന്നെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിഗരറ്റ് ലാമ്പിൽ കുത്തണ അഡാപ്റ്റർ, അതുപോലെ തന്നെ എൻ്റെ അറ്റത്ത് ഒരു പോർട്ടും വന്നിട്ടുണ്ട്. ഇതാണ് 2 വന്നത്. നമുക്ക് മാറ്റി വെക്കാം. പിന്നെ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ LED ആണ്. നമുക്ക് 4 LED ആണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പം 4 LED. അതുപോലെ തന്നെ അത്യാവശ്യം നീട്ടുള്ള വയർ തന്നെയാണ് തോന്നുന്നുണ്ട്. അത്യാവശ്യം നീട്ടുമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൺട്രോളറും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സംഭവം നേരെ ഇതിനകത്തേക്കാണ് കുത്തേണ്ടത്. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. ഇങ്ങനെ നേരിട്ട് കുത്തി വെക്കണം. എന്നിട്ട് ഇത് നമ്മൾ സിഗരറ്റ് ലാമ്പിൽ കുത്തി കഴിയുമ്പോൾ ഈ സംഭവം എല്ലാം ഓണാവും. അപ്പോൾ ഇതിൽ നിന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് വോയിസ് കൺട്രോൾ സിസ്റ്റം ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇവിടെ ഒരു ചെറിയ ഹോൾ കാണാനുണ്ടാവും. അതെന്ന് വെച്ചാൽ വോയിസ് കൺട്രോൾ. ഈ നമ്മുടെ മ്യൂസിക്കിനനുസരിച്ച് കളർ മാറുന്ന സെൻസറാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് ഇത് ഇൻഫ്രാറെഡ് സെൻസറാണ്. ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ ഈ ഭാഗം പുറത്തേക്കാക്കി ഫിറ്റ് ചെയ്യണം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഈ റിമോട്ടിൻ്റെ സിഗ്നൽ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ റിമോട്ടിലെ ഓപ്ഷൻസ് വന്നതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചിട്ടാണ് നിങ്ങൾക്ക്. 2 ബ്രൈറ്റ്നസ്സിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ബ്രൈറ്റ്നസ് കൂട്ടാനും കുറക്കാനും. പിന്നെ വന്നതെന്ന് വെച്ചാൽ ഓൺ ഓഫ് സ്വിച്ച് വന്നിട്ടുണ്ട്. ഓൺ ആക്കാനും ഓഫ് ആക്കാനും. പിന്നെ 1 2 3 4 5 6 7 8 കളർ ഓപ്ഷൻസാണ് വന്നത്. അതുപോലെ റെഡ്, ഗ്രീൻ, ബ്ലൂ, വൈറ്റ്, യെല്ലോ, ഓറഞ്ച്, ക്യാൻ, പർപ്പിൾ അങ്ങനത്തെ കളറൊക്കെയാണ് വന്നത്. പിന്നെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജമ്പ് 3, ജമ്പ് 7, ഫേഡ് 3, ഫേഡ് 7 എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ മാറുന്ന ഓപ്ഷൻസാണ്. അത് പല രീതിയിൽ ഇങ്ങനെ ഓരോരോ രീതിയിൽ കളർ മാറുന്ന ഓപ്ഷൻസാണ് വന്നത്. പിന്നെ വന്നു വെച്ചാൽ മ്യൂസിക്, അതന്നെ മ്യൂസിക് 1 2 3 4 ഓപ്ഷൻസാണ് മ്യൂസിക് വന്നത്. അപ്പോൾ നമ്മൾ ഈ ഓപ്ഷൻസിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കളറ് താനെ മ്യൂസിക്കിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് റിമോട്ട് അതന്നെ വെക്കാം. പിന്നെ എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒരു 3mm സ്റ്റിക്കറാണ് ബാക്കിൽ വന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണിത്. ഫുൾ സീലിങ്ങാണ്. ഇവിടെ കാണാൻ പറ്റും, വെള്ളമൊന്നും കയറില്ല. അങ്ങനെ ഒരു റബ്ബർ പോലെ സംഭവം ഉണ്ടാകും, രസമുണ്ട്. അത്യാവശ്യം നല്ല ഇതുണ്ട്. അതുപോലെ ഒരു LED നമുക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ 1 2 3 4 5 6 7 8 9 LED ആണ് ഒരു സെറ്റിൽ വന്നത്. അതുപോലെ തന്നെ 4 ഉണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ ഈ സംഭവം ഫുള്ളായിട്ട് നമുക്ക് വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യാം. നമുക്കത് എങ്ങനെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കുത്തി നോക്കാം. നമുക്ക് വർക്കിംഗ് ആണ്, നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഈ അഡാപ്റ്റർ എടുത്തിട്ട് നേരെ നമ്മുടെ കൺട്രോളിലേക്ക് കുത്താം. കൺട്രോളിൽ ഒരു പോർട്ട് കാണാൻ പറ്റും. അതുപോലെ ഈ പോർട്ട് നമുക്ക് നേരെ അതിനകത്തേക്ക് കുത്തിയിടാം. നമ്മൾ കുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഈ സംഭവം നമുക്ക് നേരെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ ലാമ്പിൽ തുറന്നു കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് കുത്താം. നമുക്ക് വണ്ടിയുടെ ആക്സസറി ഓപ്ഷൻസ് ഓൺ ആക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സ്വിച്ച് അമർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ കൈസ് കാണാൻ പറ്റും ലൈറ്റ് കത്തണത്. അപ്പോൾ കളർ മാറിക്കൊണ്ടിരിക്കുകയാണ്. റിമോട്ടിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കളർ മാറ്റാൻ പതുക്കെ റെഡ് ആക്കാം, ഗ്രീൻ ഉണ്ട്, ബ്ലൂ, വൈറ്റ്, ഓറഞ്ച്, യെല്ലോ, പർപ്പിൾ, അങ്ങനെ പല പല കളറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാൻ കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം ബ്രൈറ്റ്നസ് കൂട്ടണത്. നമുക്ക് ആ ബ്രൈറ്റ്നസ് കൂട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഓപ്ഷൻ വന്നത്. ഫ്രണ്ട്സ്, ഇതാണ് ഫുൾ ബ്രൈറ്റ്നസ്. ഇപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ബ്രൈറ്റ്നസ് കുറക്കാം. നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റും കുറയുന്നത്. അതുപോലെ ഫുൾ കൂട്ടിയില്ല നമുക്കിപ്പോൾ.
നാലും വർക്കിംഗ് ആണ് അത്. അതുപോലെ തന്നെ വേറെ മ്യൂസിക് ഓപ്ഷൻസാണ് വന്നത്. അപ്പോൾ മ്യൂസിക്കിനനുസരിച്ച് അങ്ങ് മാറിക്കൊണ്ടിരിക്കും. അത് നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ തന്നെ വൈറ്റ് അല്ല, ഇപ്പോൾ ഓൺ ഓഫാണ്. ഇവിടെ ഓഫാക്കാം, ഓണാക്കാം, ഓഫാക്കാം, ഓണാക്കാം, ഓഫാക്കാം, ഓണാക്കാം. അതുപോലെ തന്നെ ഫെയ്ഡ് അതാ കാണിച്ചു തരാം. ഫെയ്ഡ് 3 ഇടാം നമുക്ക്. അപ്പോൾ കളർ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പലതുപോലെ ഫെയ്ഡായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ ഫെയ്ഡ് 7 ഉണ്ട്. ഫെയ്ഡ് 7 അതുപോലെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ ജമ്പ് 3 ഉണ്ട്. ചാടി ചാടി മാറിക്കൊണ്ടിരിക്കും. ജമ്പ് ഇപ്പോൾ എത്രയാ മതി? ജമ്പ് 7 മതിയാ. ജമ്പ് 7 കുറച്ച് ലാഗായിട്ടാണ് മാറുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഫസ്റ്റ് നമുക്ക് ഈ സംഭവത്തിൻ്റെ കെട്ടങ്ങട് അയച്ച് മാറ്റാം. കെട്ടയച്ച് മാറ്റി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല നീട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് മഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ചെറിയ 2 LED മഞ്ഞ. അതുപോലെ തന്നെ നീട്ടം കൂടിയ വയറിൽ ഇതേ ഇത്രയും നീട്ടത്തിലാണ് ഈ LED വന്നത്. അപ്പം എനിക്ക് തോന്നണത് നീട്ടം കൂടിയത് ബാക്കിലേക്കും നീട്ടം കുറഞ്ഞ 2 LED ഫ്രണ്ടിലേക്കും അതുപോലെ തന്നെ നീട്ടം കുറഞ്ഞത് ബാക്കിലേക്കാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഫ്രണ്ട്സ് അപ്പോൾ ഫ്രണ്ടിൽ വെക്കാൻ 2 LED എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു LED നമുക്ക് നേരെ അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പുറത്തെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ LED നേരെ നമുക്ക് ഇതിൻ്റെ സ്റ്റിക്കർ പൊളിച്ച് കളയാൻ ബാക്കിയില്ല. പൊളിച്ച് കളഞ്ഞാൽ നമുക്ക് നേരെ ഇതിൻ്റെ അടിയിലായിട്ട് ഒട്ടിക്കാം. കറക്റ്റാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഒന്നാമത്തെ ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പം കാണാൻ പറ്റൂടാ. ഞാൻ ഇവിടെ കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ LED നേരെ ആ ഫാനിൻ്റെ മുകളിലാണ് ഒട്ടിച്ചാണത്. ഒരു LED നമ്മൾ നേരെ അപ്പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഒട്ടിക്കാം അപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ട്. ഫ്രണ്ട്സ് അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കർ നമ്മൾ പൊളിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ് അപ്പം നമ്മൾ ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ബാക്കിയുള്ള ലൈറ്റ് എന്ന് വെച്ചാൽ 2 എണ്ണമാണ്. ഇതാണ് നമുക്ക് നേരെ ഈ സീറ്റിൻ്റെ ബാക്കിലായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ബാക്കിലേക്കുള്ള ലൈറ്റിൻ്റെ LED നമുക്ക് ഈ വയറ് ഈ ഇടയിൽ ഞാൻ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഊരണമെങ്കിൽ നമുക്ക് നേരെ സ്ക്രൂ ഡ്രൈവ് എടുക്കാം. നടുക്കായിട്ട് ചെറിയൊരു സ്ക്രൂ കാണാൻ പറ്റും. ആ സ്ക്രൂ നമുക്ക് അങ്ങനെ ഊരെടുക്കാം. ഈ സ്ക്രൂ ഊരിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഈ കവർ ഊരിപ്പോരും. കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. ഈ കവർ ഫുള്ളായിട്ട് അവിടെ ഊരി പോകുന്നുണ്ട്. നമുക്ക് ഈ കവർ പൊക്കിയിട്ട് ഇതിൻ്റെ ഇടയിലേക്ക് കൂടി നമുക്ക് ഈ 2 വയർ ഈ 2 LED വയർ നമുക്ക് വലിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ വയർ ഇതിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവരാം. നൈസായിട്ട് ഒന്ന് പൊക്കി കൊടുക്കരുത്. ഇതിൻ്റെ ഇടയിലേക്ക് കൂടി ഇങ്ങനെ കറക്റ്റായിട്ട് എടുത്തിട്ട് ബാക്കിലേക്ക് കൊണ്ടുവരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് LED അടിയിലേക്ക് എടുക്കാം. വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് LED നേരെ ഈ സീറ്റിൻ്റെ ഈ ഭാഗത്തായിട്ട് ഫിറ്റ് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒട്ടിച്ച് വെക്കാം. നേരെ സ്റ്റിക്കർ കളയാം. സ്റ്റിക്കർ കളഞ്ഞ് നേരെ LED കൊണ്ടുവരാം. ഞാൻ ഒട്ടിച്ച് വെക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് എങ്ങനെ ഒട്ടിച്ചാക്കണേന്ന്. ഇതിവിടെ കറക്റ്റായിട്ട് നമ്മൾ ബാക്കിൽ സീറ്റിൽ ഒട്ടിച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ 2 സീറ്റിൻ്റെ ബാക്കിലും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലും 2 ഭാഗത്തും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 4 ഭാഗത്ത് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ബാക്കി വന്ന വയർ കുറച്ച് വയർ ഇട്ടിട്ട് ബാക്കി വയർ നമുക്ക് വലിച്ച് അങ്ങനെയൊക്കെ ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാ കണക്ഷനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി വന്ന വയറൊക്കെ കൂടി നമ്മൾ ജോയിൻ്റ് ഇടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൺട്രോളർ ഞങ്ങൾക്ക് അടുത്ത് ചോദിച്ചാൽ കൺട്രോളിൻ്റെ മുകളിലേക്ക് നമുക്ക് വെച്ച് ടേപ്പ് അടിക്കാം. 3mm ഞാൻ ഉപയോഗിക്കുന്ന വെച്ചാൽ 3mm ടേപ്പാണ്. നമുക്ക് എടുത്ത് ഡബിൾ ടേപ്പാണ്. കാറ്റിൻ്റെ മുകളിലേക്ക് കുത്തി കൊടുക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ അഡാപ്റ്റർ നമുക്ക് അതിനകത്തേക്ക് കുത്തി വെക്കാം. കുത്തി വെച്ചതിൻ്റെ മുകളിലത്തെ സ്റ്റിക്കർ നമുക്കൊന്ന് പീൽ ചെയ്ത് കളയാം. ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് ലൈറ്റ് വർക്കിംഗ് ആയപ്പോൾ മാറ്റി കാണിച്ചു തരാം. നമുക്ക് കളർ മാറാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് റെഡ്, പച്ച, മഞ്ഞ പല പല കളറായിട്ട് മാറുന്നുണ്ട് ഇപ്പം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഇവിടെ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് അമർത്തേക്ക് കഴിയുമ്പോൾ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. നമുക്ക് റിമോട്ടിൽ നമുക്ക് ഓണാക്കാം. ഓക്കെ, ഇപ്പോൾ റിമോട്ട് ഓൺ ആയിട്ടുണ്ട്. നമുക്ക് കളർ പറയാൻ ഇട്ടാം. ഇപ്പോൾ റെഡ്, അതുപോലെ തന്നെ ഗ്രീൻ, ബ്ലൂ, വൈറ്റ്, ഓറഞ്ച്, അതുപോലെ തന്നെ ബാക്കിൽ മാറുന്നുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. ബാക്കിൽ ഞങ്ങൾക്ക് അടുത്ത ടെസ്റ്റ് എന്ന് വെച്ചാൽ ഇതോടെ മ്യൂസിക് മോഡാണുള്ളത്. മ്യൂസിക് മോഡ് ഇപ്പോൾ 4ാമത്തെ ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അങ്ങനെ ഓൺ ആക്കാം. നമുക്ക് ഒരു മ്യൂസിക് മോഡിലേക്ക് ഇടാം. ഫ്രണ്ട്സ്, നമുക്കൊന്ന് മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ എഫക്റ്റ് ശരിക്കും അറിയാൻ പറ്റും. ഓക്കെ,
അടിപൊളി സാധനം, നല്ല അടിപൊളി കളറ് മാറാൻ നമുക്ക് എങ്ങനെയൊന്നും മനസ്സിലാവണം. പല പല കളറായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നോ, ഒന്നും പറയാനുള്ള. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തായാലും ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് നല്ല വീഡിയോ അടുത്ത് വിളിക്കണം. ഇറ്റ്സ് മീ ദാറ്റ് വി ആർ സൈനിങ് ഔട്ട്.